അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിലും ഒരു ജാതി ജാതകം എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഷോ കഴിഞ്ഞ് ചിത്രത്തിൻ്റെ ആദ്യ റെസ്പോൺസൊക്കെ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT റിലീസ് ചെയ്യപ്പെടും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. വിനീത് ശ്രീനിവാസൻ, നിഖില വിമല, ബാബു ആൻ്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ഒരു ജാതി ജാതകം. ഏവരുമേറെ ആകാംക്ഷയോടെയായിരുന്നു ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ആദ്യ ഷോ ഇപ്പോൾ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ അവസാനിക്കുമ്പോൾ ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം കാണുന്ന സിനിമാ പ്രേമികളെല്ലാവരും ഒന്നടങ്കം പറയുകയാണ്, ഒരു ജാതി ജാതകം എന്ന ചിത്രം മികച്ചൊരു കോമഡി ത്രില്ലർ ചിത്രമാണെന്നും ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ മികച്ച അഭിനയം തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്നും. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം.